പുതിയ കെ പി സി സി അധ്യക്ഷനെ തെരഞ്ഞെടുത്തതിൽ അതൃപ്തിയുമായി എ ഗ്രൂപ്പ്. ഏറ്റുമുട്ടലില്ലാതെ കരുതലോടെയുള്ള പ്രതികരണവുമായി ചെന്നിത്തല. വികാരനിർഭരനായി മുല്ലപ്പള്ളി. ഗ്രൂപ്പുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാമെന്ന് കെ സുധാകരൻ. ജംബോ കമ്മിറ്റിയെ ഒഴിവാക്കുമെന്നും ഡി സി സികൾ പുനഃസംഘടിപ്പിക്കുമെന്നും സുധാകരൻ. ഗ്രൂപ്പല്ല പാർട്ടിയാണ് മുഖ്യമെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. ഉച്ചയോടെ രാഹുൽ ഗാന്ധിയുടെ വിളിയെത്തി കെ പി സി അധ്യക്ഷപദം ഏറ്റെടുത്ത സുധാകരൻ്റെ ആദ്യ പ്രതികരണത്തിൽ ഗ്രൂപ്പുകൾക്കുള്ള താക്കീത് നിഴലിച്ചു നിന്നിരുന്നു. ഗ്രൂപ്പിനേക്കാൾ പ്രാധാന്യവും പ്രാമുഖ്യവും നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കർമ്മശേഷിക്കും അർപ്പണബുദ്ധിക്കുമാണ്. അതൊക്കെ സഹകരിപ്പിക്കാനൊക്കെ എനിക്കറിയാം. നല്ല രാഷ്ട്രീയ പരിചയമുള്ള ഒരുത്തരാണ് ഞാൻ. പുതുമുഖമൊന്നുമല്ല, 10-50 കൊല്ലമായി പണി തുടങ്ങിയിട്ട്. അതുകൊണ്ട് എനിക്കറിയാം അവരെയൊക്കെ എങ്ങനെ സഹകരിപ്പിക്കണമെന്ന്. ഞാൻ സഹകരിപ്പിക്കും. തൊട്ടു പിന്നാലെ അതൃപ്തി പരസ്യമാക്കി ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കെ സി ജോസഫ് രംഗത്തെത്തി. അതുകൊണ്ട് ആരെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല. അല്ല, അത്തരം കാര്യങ്ങൾ ഞങ്ങളെ കോൺഗ്രസ് ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അത് പൊതുവായി ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഇവിടുണ്ടായ അഭിപ്രായം, സി എൽ പി ലീഡർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ചില പ്രയാസങ്ങളുണ്ടായി. ആ പ്രയാസങ്ങൾ ഞങ്ങൾ വേദനയുണ്ടാക്കി. അല്ല, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലല്ലോ. ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ച ആൾക്കാരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിപ്പം പൊതുവായിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കത്തില്ല. സ്ഥാനമൊഴിയുന്ന മുല്ലപ്പള്ളിയുടെ പ്രതികരണത്തിൽ നൊമ്പരം കലർന്ന പ്രതിഷേധം നിഴലിച്ചിരുന്നു. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രശസ്തനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് ഞാനെന്ന് ദേശീയ എക്സിക്യൂട്ടീവിൽ പ്രിയപ്പെട്ട രാജീവ് ഗാന്ധി എന്നെ പ്രകീർത്തിച്ച 5-ാം ദിവസമാണ് ഞാനിവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ ഞാൻ കണ്ടിട്ടുണ്ട്, പ്രതിസന്ധികളെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ പാർട്ടിയാണ് ഏറ്റവും വലുത്. എൻ്റെ ജീവനേക്കാൾ എനിക്ക് വലുത് എൻ്റെ പാർട്ടിയാണ്. മാധ്യമങ്ങളെ കണ്ട രമേശ് ചെന്നിത്തല ആരെയും പിണക്കാതെയാണ് പ്രതികരിച്ചത്. കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഞാൻ ഒരു പേരും പ്രത്യേകമായി സൂചിപ്പിച്ചിരുന്നില്ല. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ യു ഡി എഫിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സുധാകരന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസകൾ നേരുകയാണ്. ഗ്രൂപ്പുകളെ കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന കെ സുധാകരന്റെ പ്രതികരണത്തോട് ഉമ്മൻചാണ്ടി പ്രതികരിച്ചത് ഇങ്ങനെ. ഗ്രൂപ്പ് കൊണ്ട് പാർട്ടി നശിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടിയേക്കാൾ വലുത് ഗ്രൂപ്പെന്ന് ആരെങ്കിലും കരുതിയാൽ അത് ഗുണകരമല്ല, അത് ദോഷം ചെയ്യും, അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. സുധാകരന്റെ തിരുവനന്തപുരത്തെ വസതിയിലെത്തി കണ്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിച്ചതും ഗ്രൂപ്പിനെതിരെ തന്നെ. അല്ലല്ല, ഞങ്ങളെല്ലാവരും ഒക്കെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരുന്നു കേരളത്തിൽ, ഒരു സംശയമില്ല. ഇന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങളെല്ലാം ഒരു സ്ഥാനത്ത് വരുമ്പോൾ ഇനി ഗ്രൂപ്പൊന്നും വേണ്ട, ഇനി ഗ്രൂപ്പ് പാടില്ല എന്നൊന്നും അല്ലല്ലോ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ ഒരു നിലപാട് ആദ്യം പാർട്ടി, പിന്നെ ഗ്രൂപ്പ്. ഗ്രൂപ്പ് പാർട്ടിക്ക് മീതെ വരാൻ പാടില്ല. ഗ്രൂപ്പ് മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ പാർട്ടി അവതാളത്തിലാവും. കെ സുധാകരന്റെ സ്ഥാനലബ്ധിയെ ഗ്രൂപ്പുകൾ പരസ്യമായി തള്ളിപ്പറയുന്നില്ലെങ്കിലും ഉള്ളിലെ മുറിവുകൾ നീറുന്നുണ്ട്. സ്വന്തം പാളയത്തിൽ നിന്ന് ആളുകൾ സുധാകര പക്ഷത്തേക്ക് മറിയാതിരിക്കാൻ മധുവിധു കാലത്തിനു മുമ്പേ പോർമുഖം ഗ്രൂപ്പുകൾക്ക് തുറക്കേണ്ടതായി വരും. ആരെയും കൂസാത്ത സുധാകരന്റെ സ്വഭാവവും അധ്യക്ഷന്മാരെ കൂച്ചുവിലങ്ങിടുന്ന ഗ്രൂപ്പുകളുടെ ശൈലിയും തമ്മിൽ എത്രനാൾ അസ്വാരസ്യങ്ങളില്ലാതെ ഒന്നിച്ചു പോകുമെന്നത് കണ്ടറിയണം. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം.